മൊബൈൽ അഡ്ഹോക് നെറ്റ്വർക്ക് ചലഞ്ചസ്. ചലഞ്ചസിനകത്ത് വരുന്നത് മെയിനായിട്ട് നാല് പോയിൻറ്റ്സ് ആണ്: ഡൈനാമിക് ടോപ്പോളജി, ലിമിറ്റഡ് സെക്യൂരിറ്റി, ലിമിറ്റഡ് ബാൻഡ്വിഡ്ത്ത് ആൻഡ് റൗട്ടിംഗ്. സോ ടു ഡിസൈൻ എ ഗുഡ് വയർലെസ് അഡ്ഹോക് നെറ്റ്വർക്ക് വാരിയസ് ചലഞ്ചസ് ഹാവ് ടു ബി ടേക്കൺ ടു അക്കൗണ്ട്. ഒന്നാമത്തെ ഡൈനാമിക് ടോപ്പോളജി, കണ്ടിന്യൂസ്ലി ടോപ്പോളജി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു ബിക്കോസ് മൊബൈൽ നോഡ്സ് ആണ്. ഇനി രണ്ടാമത്തത് ലിമിറ്റഡ് സെക്യൂരിറ്റി. സെക്യൂരിറ്റി ലിമിറ്റഡ് ആണ്. എന്തായിരിക്കും കാരണം? ഡിവൈസസ് മൊബൈലാണ്, അങ്ങനെ ഒരു കാരണമുണ്ട്. പിന്നെ നെറ്റ്വർക്ക്, നെറ്റ്വർക്ക് എന്ന് പറയുന്നത് എന്താണ്? വയർലെസ് നെറ്റ്വർക്കാണ്. അപ്പം അറ്റാക്സ് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി അടുത്തത് ലിമിറ്റഡ് ബാൻഡ്വിഡ്ത്ത്. ബാൻഡ്വിഡ്ത്ത് ലിമിറ്റഡ് ആണെന്നറിയാം. വയർലെസ് മീഡിയത്തിൽ കൂടിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ. സോ ബാൻഡ്വിഡ്ത്ത് ഈസ് ലിമിറ്റഡ്. ഇനി അതുപോലെ തന്നെ റൗട്ടിംഗ്. മാനത്തിലെ റൗട്ടിംഗ് എന്ന് പറയുന്നത് ഒരു വയർഡ് നെറ്റ്വർക്കിലെ പോലെയല്ല, വളരെ കോംപ്ലക്സ് ആണ്. എന്തുകൊണ്ടാണ്? ടോപ്പോളജി ഡൈനാമിക് ആയതുകൊണ്ട്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, റൗട്ടേഴ്സ് ഒന്നും ഇല്ല. ഹോസ്റ്റ് തന്നെ, നോഡ്സ് തന്നെ ഹോസ്റ്റായിട്ടും റൗട്ടേഴ്സായിട്ടും ആക്ട് ചെയ്യണം. അതുകൊണ്ടൊക്കെ തന്നെ റൗട്ടിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം റൗട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. റൂട്ട് പാത്ത് കണ്ടുപിടിക്കണം, റൂട്ടർ സെലക്ഷൻസ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റൂട്ടിംഗ്, ഒരു മാനേജറിൽ റൂട്ടിംഗ് എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. ഇതാണ് മെയിൻ ആയിട്ടുള്ള മാനറ്റിന്റെ ചാലഞ്ചസ്.